നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുട്ടികൾക്ക് വായിക്കാനുള്ള ഒരു പുസ്തകമല്ല, മറിച്ച് രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കും ഒരു നല്ല പുസ്തകമാണ്. ഈ പുസ്തകത്തിൻ്റെ പേര് നിന്റെ കുഞ്ഞിനെ നീ അറിയുമോ. ഇത് എഴുതിയിരിക്കുന്നത് വി വി ജോസഫ് മാഷാണ്. അദ്ദേഹം 35 വർഷമായിട്ട് പഠന വൈകല്യമുള്ള കുഞ്ഞുങ്ങളെയും അവരുടെ രക്ഷകർത്താക്കളെയും പഠന വൈകല്യമുള്ള കുഞ്ഞുങ്ങളെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനായി പ്രവർത്തിക്കുന്ന സ്കൂളുകളെയും സഹായിച്ചു പോരുന്ന ഒരു റിസോഴ്സ് പേഴ്സണാണ്. അതുകൂടാതെ അസോസിയേഷൻ ഫോർ ലേണിംഗ് ഡിസബിലിറ്റീസ് ഇന്ത്യ എന്ന NGOയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. നമ്മുടെ നാട്ടിൽ ഇനിയും നല്ല രീതിയിൽ ബോധവൽക്കരണം ഉണ്ടാകേണ്ട, അവയർനെസ് ക്രിയേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു മേഖലയാണ് പഠന വൈകല്യം, ലേണിംഗ് ഡിസബിലിറ്റീസ്. RPWD ആക്ട്, റൈറ്റ് ഫോർ പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റീസ് ആക്ട് 2016 പട്ടികയിൽ, ഡിസബിലിറ്റീസിൻ്റെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ് സ്പെസിഫിക് ലേണിംഗ് ഡിസബിലിറ്റി എന്ന പഠന വൈകല്യം. നമ്മുടെ ക്ലാസ്സുകളിൽ വളരെ മിടുക്കരായിട്ട് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടാവും. എന്നാൽ അതേ ക്ലാസ്സിൽ തന്നെ സ്വന്തം പേര് പോലും തെറ്റാതെ എഴുതാനായി കഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങളുമുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും? അവർക്ക് അങ്ങനെ ഒരു പഠന വൈകല്യം അല്ലെങ്കിൽ ഒരു പിന്നോക്കാവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് തക്കതായ ഒരു കാരണമുണ്ടാവും, അല്ലേ? അപ്പോൾ ആ കാരണം കണ്ടെത്തി അതിന് വേണ്ട റെമഡിയൽ ഇൻ്റർവെൻഷൻസ് കൃത്യസമയത്ത് നടത്തുവാണെങ്കിൽ മറ്റു കുഞ്ഞുങ്ങളെപ്പോലെ മികച്ച പുരോഗതി കൈവരിക്കാൻ അവർക്കും കഴിയും. പക്ഷേ ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരവസ്ഥ എന്ന് പറഞ്ഞാൽ, ഇനിയും നമ്മുടെ സ്കൂളുകളിലും അതുപോലെ നമ്മുടെ രക്ഷകർത്താക്കളുടെ ഇടയിലുമൊക്കെ തന്നെ ഇതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ളൊരു ധാരണയുടെ കുറവുണ്ട്. കുറച്ചു കാലം മുമ്പ് ഞാൻ ലേണിംഗ് ഡിസബിലിറ്റിയെക്കുറിച്ചുള്ള ഒരു കോഴ്സ് ചെയ്തിരുന്നു. ആ സമയത്ത് ഞങ്ങളുടെ അസസ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു സ്കൂളിൽ പോയി. അന്ന് എൻ്റെ മുന്നിലേക്ക് അസസ് ചെയ്യാൻ വന്ന കുട്ടികളിൽ ഒരാൾ ഒരു 12 ക്ലാസ്സുകാരിയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ അസസ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വളരെ ചെറിയ, വളരെ ബേസിക് ആയിട്ടുള്ള ചില വാക്കുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഷീറ്റ് അവർക്ക് വായിക്കാനായിട്ട് കൊടുക്കും. അതിൽ വേർഡ്സും ഉണ്ടാവും, സെൻറ്റൻസസും ഉണ്ടാവും. അപ്പോൾ ഈ കുട്ടി വളരെ സന്തോഷവതിയായിട്ട് എൻ്റെ അടുത്തേക്ക് വന്ന കുട്ടിയോട് ഞാൻ ഇതിലെ ഒരു ലിസ്റ്റ് ഓഫ് വേർഡ്സ് കൊടുത്തിട്ട് വായിക്കാൻ പറഞ്ഞു. ആ കുട്ടിക്ക് ഓണും ഓഫും പോലും വായിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. കാരണം ഈ കുട്ടി ഒരുപക്ഷെ 1 തൊട്ട് ഈ സ്കൂളിൽ തന്നെയായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. അവിടെ പഠിച്ച് 12 ക്ലാസ് വരെ എത്തി. ഒരുപക്ഷെ പഠന വൈകല്യമുള്ള ഒരു കുട്ടിയായിരുന്നിരിക്കാം. എന്നാൽ വളരെ ചെറുപ്രായത്തിലെ തന്നെ ഈ ഇതിൻ്റെ സിംറ്റംസ് അല്ലെങ്കിൽ മറ്റു കുട്ടികളെ പോലെയല്ല, കുറച്ച് വ്യത്യസ്തയാണ്, പഠന കാര്യങ്ങളിൽ അല്പം പിന്നോക്കമാണ് എന്ന് തിരിച്ചറിഞ്ഞ ആ ഒരു സമയത്ത് കൃത്യമായിട്ടുള്ളൊരു ഇൻ്റർവെൻഷൻ, ഒരു ഇടപെടൽ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതിനോടകം തന്നെ വളരെ മികച്ച രീതിയിൽ എഴുത്തും വായനയും ഒക്കെ പഠിച്ചെടുക്കാനായിട്ട് ആ കുട്ടിക്ക് കഴിയുമായിരുന്നു. അതിലൂടെ നല്ലൊരു ഭാവി, വളരെ നല്ലൊരു കരിയർ ആ കുട്ടിക്ക് അഷുർ ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. ഈ സ്ഥിതി ഇപ്പോഴും നമ്മുടെ നാട്ടിൽ പലയിടങ്ങളിലും തുടരുന്നുണ്ട്. മിടുക്കരായിട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ പ്രോത്സാഹനം കൊടുത്തുകൊണ്ടേയിരിക്കും, നല്ല കാര്യം. പക്ഷേ അതോടൊപ്പം തന്നെ ഒരു കുട്ടി പഠിക്കാൻ ലേശം പിറകിലാണെന്ന് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള സ്കിൽസ് ഇല്ല എഴുത്തിലും വായനയിലും മാത്തമാറ്റിക്സിലും ഒന്നും, ആ സ്കിൽ ലെവൽ കറക്റ്റ് അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടായിരിക്കാം, എന്തായിരിക്കാം അതിൻ്റെ കാരണം എന്ന് അന്വേഷിച്ച് കണ്ടെത്തണം. അതിന് നമ്മളെ സഹായിക്കാൻ പറ്റുന്ന സ്ഥാപനങ്ങളും സൈക്കോളജിസ്റ്റുകളും ഡോക്ടേഴ്സും ഒക്കെ ഒരുപാട് ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. ക്വാളിഫൈഡ് ആയിട്ടുള്ള എക്സ്പേർട്സ് നമ്മുടെ നാട്ടിലുണ്ട്. അത്തരം ആൾക്കാരുടെ അടുത്ത് ചെന്ന് നമ്മൾ ഈ പ്രശ്നം എന്താണെന്ന് കണ്ടെത്തണം, കുഞ്ഞിൻ്റെ പ്രശ്നം കണ്ടെത്തണം. എന്നിട്ട് ആ കുഞ്ഞിന് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ ഒരു ടീച്ചർ ക്ലാസ്സിൽ വന്ന് നിന്ന് ഒരു ടെക്സ്റ്റ് ബുക്ക് എടുത്ത് പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ, ബോർഡിൽ എഴുതി പഠിപ്പിക്കുമ്പോൾ, ചിലപ്പോൾ എല്ലാ കുട്ടികൾക്കും ഒരുപോലെ അത് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. ഓരോരുത്തരുടെയും പഠന രീതി വ്യത്യസ്തമാണ്. ആ വ്യത്യസ്തമായ പഠന രീതിക്കനുസരിച്ചുള്ള പഠിപ്പിക്കൽ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവുമ്പോഴാണ് എല്ലാവർക്കും പഠിക്കാനായിട്ട് പറ്റുന്നത്. ഇപ്പോൾ ഈ പഠന വൈകല്യത്തെക്കുറിച്ച് സ്റ്റഡീസ് പറയുന്നത് നമ്മുടെ ഓരോ ക്ലാസ്സുകളിലും 4 കുട്ടികൾക്ക് പഠന വൈകല്യം ഉണ്ട് എന്നാണ്. അത്തരം കുട്ടികളെ നമ്മൾ ഇഗ്നോർ ചെയ്യുമ്പോൾ കുഴപ്പമില്ല, കുറച്ച് അവിടെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ക്ലാസ്സിൽ ഇരുന്ന് പോട്ടെ എന്നൊക്കെ തീരുമാനിക്കുമ്പോൾ നമ്മൾ അവരോട് ചെയ്യുന്നത് വലിയ തെറ്റാണ്. അതേസമയം കൃത്യമായിട്ടുള്ള റെമഡിയൽ ഇൻ്റർവെൻഷൻസ് നൽകി അവർക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ അവരെ പഠിപ്പിച്ചെടുക്കാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്.
പഠന വൈകല്യമുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് സപ്പോർട്ടുണ്ട്. നമ്മുടെ സി ബി എസ് ഇയിലും സ്റ്റേറ്റ് സിലബസിലും ഒക്കെ തന്നെ ഒരു ലേണിംഗ് ഡിസബിലിറ്റി, എഴുതാനോ വായിക്കാനോ ഒക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യാനുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഇതൊന്നും ആരും ഫോളോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിൽ അല്ലെങ്കിൽ വീട്ടിൽ പഠനത്തിൽ കുറച്ച് പിന്നോക്കം നിൽക്കുന്ന ഒരു കുട്ടി ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ തോന്നുവാണ് എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട്, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ഇപ്പം എൻ്റെ മോൻ അല്ലെങ്കിൽ മോൾക്ക് വായിക്കാനും എഴുതാനും ഒന്നും പറ്റുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അതിന് നമുക്ക് ഒരുപാട് ഉത്തരങ്ങൾ തരാനായിട്ടും ഒരുപാട് രീതിയിൽ നമ്മളെ സഹായിക്കാനായിട്ടും നിന്റെ കുഞ്ഞിനെ നീ അറിയുമോ എന്ന ഈ പുസ്തകത്തിന് കഴിയും. ഓക്കെ, ഈ പുസ്തകത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് തന്നെ മാതാപിതാക്കൾക്കും പ്രൊഫഷണലുകൾക്കും കുഞ്ഞുങ്ങളെ അവരുടെ കഴിവുകളോടും ദൗർബല്യങ്ങളോടും കൂടി തിരിച്ചറിയാൻ മലയാളത്തിലെ ആദ്യത്തെ ആധികാരിക ഗ്രന്ഥം. അധ്യാപക പരിശീലനങ്ങൾ, ക്ലിനിക്കൽ പരിശീലനങ്ങൾ ഇവയ്ക്കൊക്കെ ഒരുപോലെ പ്രയോജനപ്രദമാകുന്ന അനേകം ചോദ്യാവലികൾ, പ്രശ്നനിർണയ രീതികൾ, പരിഹാര നിർദ്ദേശങ്ങൾ ഇവ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. യൂഷ്വലി എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ക്ലാസ്സിൽ മാർക്ക് കുറവാണ്, പഠിക്കുന്നില്ല എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ നേരിടേണ്ടി വരുന്നത് കുറ്റപ്പെടുത്തലുകളാണ്. അവരുടെ തെറ്റല്ല, ഇത്തരം കുറ്റപ്പെടുത്തലുകൾ എന്ന് പറയുന്നത് അവരുടെ ആത്മവിശ്വാസത്തെ തകർക്കുകയേ ഉള്ളൂ. ഒരു കാര്യം നമ്മൾ ഓർമ്മ വെക്കണം, ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ മറ്റുള്ള കുട്ടികളെ പോലെ തന്നെ സ്മാർട്ടാണ്, ചില സമയത്ത് അവരെക്കാൾ ഏറെ സ്മാർട്ടാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായും ഒരു ഗിഫ്റ്റഡ്നെസ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു വലിയ സ്ട്രെങ്ത് ഉണ്ടായിരിക്കും, ഒരു സംശയം വേണ്ട. ആ സ്ട്രെങ്ത് എന്താണെന്ന് കണ്ടെത്തി നമ്മൾ അവരെ ആ രീതിയിലേക്ക് വഴിതിരിച്ച് വിട്ട് ഗ്രൂം ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിന് നമുക്ക് പ്രൊഫഷണൽസിൻ്റെ സഹായം വളരെ അത്യാവശ്യമാണ്. രക്ഷകർത്താക്കളുടെയും അതുപോലെ അധ്യാപകരുടെയും നല്ല രീതിയിലുള്ളൊരു ഇടപെടൽ നമുക്ക് ഇക്കാര്യത്തിൽ ആവശ്യമാണ്. പഠന വൈകല്യത്തിന് പുറമെ മറ്റ് ചില ഡിസോർഡേഴ്സ്, അതിൻ്റെ ചെക്ക് ലിസ്റ്റും ഒക്കെ സാർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഗിഫ്റ്റഡ്നെസ്, ഓട്ടിസം, ആസ്പെർജേഴ്സ് ഡിസോർഡർ. അപ്പോൾ ഈ ലക്ഷണങ്ങളൊക്കെ ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ, ഒരു പക്ഷേ എൻ്റെ കുഞ്ഞിന് ഇതിൽ പറയുന്ന എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ട് എന്ന് തോന്നുവാണെങ്കിൽ, എക്സ്പേർട്സിൻ്റെ സഹായത്തോടുകൂടി നമുക്കത് കണ്ടെത്താനും കൃത്യസമയത്ത് ഇടപെടാനും പറ്റും. അതുകൊണ്ട് തന്നെ എല്ലാ രക്ഷകർത്താക്കളും അധ്യാപകരും ഈ പുസ്തകം ഒന്ന് വായിക്കുവാണെങ്കിൽ ഒരുപാട് കുഞ്ഞുങ്ങളുടെ ഭാവി നമുക്ക് സേഫ് ആക്കാനായിട്ട് പറ്റും. പഠന വൈകല്യമുണ്ടായിട്ടും ആ വെല്ലുവിളികളെയൊക്കെ നേരിട്ട് മികച്ച വിജയം കൈവരിച്ച ഒരുപാട് പേരുടെ ഉദാഹരണങ്ങളും സാർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇന്ത്യയുടെ മഹാനായ മുഗൾ ചക്രവർത്തി അക്ഷരത്തെറ്റുകൾ മൂലം സ്വന്തം ജീവചരിത്രം മറ്റൊരാളെ കൊണ്ട് എഴുതിപ്പിച്ചു. അക്ബർ ചക്രവർത്തിയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, സ്വന്തം പേരെഴുതാൻ പോലും അക്ബർ ബുദ്ധിമുട്ടി. ടോം ക്രൂയിസ്, പ്രശസ്തനായ ഹോളിവുഡ് നടൻ, എഴുതാനും വായിക്കാനും അറിയുമായിരുന്നില്ല. ഇപ്പോൾ കുട്ടികളെ വായിക്കാൻ പഠിപ്പിക്കുന്നതിന് വേണ്ടി ലോസ് ആഞ്ചലസിൽ ഒരു സ്ഥാപനം നടത്തുന്നു. നമ്മുടെ മലയാളിയായ മിടുക്കിയായ ഒരു ഡോക്ടറെക്കുറിച്ചും സാർ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഈ ഡോക്ടർക്ക് ഗുരുതരമായിട്ടുള്ള പഠന വൈകല്യങ്ങൾ ഉണ്ടായിരുന്നു. സർക്കാർ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. ഡയറക്ഷൻസ്, അക്ഷരങ്ങൾ, അക്കങ്ങൾ ഇതൊക്കെ വലിയ പ്രശ്നമായിരുന്നു. പഠിക്കാൻ കൊള്ളില്ല എന്ന ആരോപണത്തോടുകൂടി മെഡിക്കൽ എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിൽ നിന്നും പുറത്താക്കപ്പെട്ടു. ഇപ്പോൾ ഗൈനക്കോളജിയിൽ MD, DM നാനോ ടെക്നോളജിയിൽ MTech സമ്പാദിച്ച ഇന്ത്യയിലെ ഒരേ ഒരു വ്യക്തി. അപ്പോൾ ഈ പുസ്തകം വായിക്കുമ്പോൾ നമ്മുടെ ഈ മിടുക്കിയായ ഡോക്ടറിൻ്റെ പേരും ഫോട്ടോയും ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായും ഇതൊന്ന് വായിക്കുക. ഈ പുസ്തകം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ കൂടി ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് അസോസിയേഷൻ ഫോർ ലേണിംഗ് ഡിസബിലിറ്റീസ് ഇന്ത്യയുടെ നമ്പറാണ്. അവിടെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് ALDI എന്നാണ് ഇതിൻ്റെ ഒരു ചുരുക്കപ്പേര്, ഈ ഒരു NGOയുടെ ചുരുക്കപ്പേര് ALDI എന്നാണ്. അപ്പോൾ അവിടെ കോൺടാക്ട് ചെയ്യണം. നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കണമെന്നുണ്ടെങ്കിലും ഈ നമ്പർ നിങ്ങൾക്ക് ഉപയോഗപ്പെടും. പുസ്തകത്തിൻ്റെ പേര് നിന്റെ കുഞ്ഞിനെ നീ അറിയുമോ, ആ ചൈൽഡ് ഈസ് എ ഓപ്പർച്യൂണിറ്റി. കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്, നമ്മുടെ യൂട്യൂബിൽ തന്നെ MICAL മൈക്കൽ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ ഷോർട്ട് ഫിലിം കിട്ടും. ആ ഫിലിമും എല്ലാ പേരൻസും എല്ലാ അധ്യാപകരും ഒന്ന് കാണുന്നത് വളരെ നന്നായിരിക്കും. കാര്യം ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള ഒരു കുട്ടി കടന്നു പോകുന്ന സ്ട്രഗിൾ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റും. ഓർക്കുക, നമ്മുടെ ക്ലാസ്സുകളിൽ പഠന വൈകല്യമുള്ള കുഞ്ഞുങ്ങളുണ്ട്. ഇത്തരം കുഞ്ഞുങ്ങളെ നമ്മൾ കൈവിട്ട് കളയരുത്. അവരും മിടുക്കന്മാരാണ്. 12-ാം ക്ലാസ്സിൽ എത്തിയിട്ടും വളരെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ പോലും അറിയാതെ
ഒരു കുട്ടി ഇരിക്കുന്ന ഒരവസ്ഥ നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. അതിന് നമ്മളെ നിന്റെ കുഞ്ഞിനെ നീ അറിയുമോ എന്ന ഈ പുസ്തകം സഹായിക്കും. നമ്മുടെ ആപ്പിളിൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ തന്നെ ഇതിനു മുമ്പ് ഡിസ്ലെക്സിയയുടെ സയൻസ് ആൻഡ് സിംറ്റംസിനെ കുറിച്ചൊക്കെയുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് കോപ്പി ചെയ്തേക്കാം. അപ്പോൾ അതൊന്ന് കേട്ട് നോക്കുന്നതും വളരെ നല്ലതായിരിക്കും. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ മൈക്കൽ എന്ന ഷോർട്ട് ഫിലിമിൻ്റെ ലിങ്കും ഷെയർ ചെയ്യുന്നുണ്ട്. അതും ഒന്ന് കണ്ടു നോക്കുക. താങ്ക് യു.